ഞങ്ങൾ ഈ പ്രദേശത്തുണ്ടാകുന്ന ആളുകളെല്ലാം ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യമുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട നടപടി സ്വീകരിക്കാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റും അറിയിച്ചെങ്കിലും ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള പ്രയാസം അവർക്കുണ്ട്. റോഡുകളെല്ലാം ബ്ലോക്കാണ്. അപ്പോൾ പുത്തുമല ഈ പ്രദേശത്ത് 2 പാടിയും അതുപോലെ ക്യാൻറ്റീൻ ഉൾപ്പെടെയുള്ള പള്ളി, അമ്പലം ഉൾപ്പെടെയുള്ള പുരകള്, അവിടെ നിന്നിരുന്ന ആളുകളൊന്നും ഇവിടെ കാണാനില്ല. എല്ലാവരും മിസ്സിംഗ് ആണ്. അപ്പൊ അതിന് വേണ്ട സഹായം ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടലുണ്ടാവണം. ഓക്കെ.